പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഉഷ കമ്പനിയുടെ വാട്ടർ ഹീറ്റർ കോയിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായി നമുക്ക് കവർ അഴിച്ചു മാറ്റാം. ഇനി ഈ സ്റ്റീൽ പോട്ട് എടുത്ത് 8 ബോൾട്ട് ഊരുക. അതിനു മുമ്പായി തെർമോസ്റ്റാറ്റ് ഊരി മാറ്റുക. ഇതാണ് നമ്മൾ അഴിച്ചു മാറ്റാൻ പോകുന്ന വാട്ടർ ഹീറ്റർ കോയിൽ. ഹീറ്റർ കോയിലൂടെ സെന്റർ ബോൾട്ട് ഊരി മാറ്റുക. ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്ന പുതിയ കോയിൽ. കോയിൽ നട്ട് ടൈറ്റ് ചെയ്യുക. അഴിച്ചെടുത്ത 8 ബോൾട്ട് ടൈറ്റ് ചെയ്യുക.
അങ്ങനെ നമ്മുടെ വാട്ടർ ഹീറ്റർ ശരിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന അലോ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്.